നമ്മൾ നേരെ തിരുവനന്തപുരത്തേക്കാണ്. സെക്രട്ടേറിയറ്റിലേക്കുള്ള മഹിളാ മോർച്ച മാർച്ചിൽ സംഘർഷം, പ്രവർത്തകർ മുട്ടയെറിഞ്ഞ് പ്രതിഷേധിച്ചു. സി പി അജിതയുണ്ട്. അജിത, അസാവൺ സ്വർണ്ണക്കടത്ത് കേസിൽ ആരോപണ വിധേയനായ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് മഹിളാ മോർച്ച പ്രവർത്തകർ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. നേരത്തെ പ്രകടനമായി എത്തിയ പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന്റെ സമര ഗേറ്റിന് സമീപം വന്ന് സെക്രട്ടേറിയറ്റിനകത്തേക്ക് മുട്ടകൾ വലിച്ചെറിഞ്ഞ് പ്രതിഷേധിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ പ്രകടനം നടത്തുകയാണ് സെക്രട്ടേറിയറ്റ് പരിസരത്ത്. ഇപ്പോൾ മഹിളാ മോർച്ച പ്രവർത്തകരുടെ പ്രകടനം നടക്കുകയാണ്. പോലീസ് ഇവിടെ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സമര ഗേറ്റിന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ തടയും. ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ എംജി റോഡ് വഴി ഇപ്പോൾ പ്രകടനം പുരോഗമിക്കുകയാണ്. വനിതാ പോലീസുകാരടക്കം നിരവധി പേർ ഇവിടെ സമരത്തിന് സുരക്ഷ ഒരുക്കുന്നതിനായി, അക്രമ സംഭവങ്ങൾ ഉണ്ടാകുന്നത് തടയുന്നതിനായും എല്ലാം സെക്രട്ടേറിയറ്റ് പരിസരത്ത് ഉണ്ട്. വലിയ പോലീസ് സന്നാഹം തന്നെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഏതായാലും മുട്ടയെറിഞ്ഞുകൊണ്ട് സെക്രട്ടേറിയറ്റിന് അകത്തേക്ക് മുട്ടകൾ വലിച്ചെറിഞ്ഞാണ് വനിതാ മഹിളാ മോർച്ച പ്രവർത്തകർ ഇപ്പോൾ പ്രതിഷേധിച്ചത്. ഇപ്പോൾ ഇവരുടെ പ്രകടനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും സെക്രട്ടേറിയറ്റിന് മുന്നിൽ മഹിളാ മോർച്ച പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് അകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുന്നത് അടക്കമുള്ള സമരപരിപാടികളുമായി ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സെക്രട്ടേറിയറ്റിന്റെ സമര ഗേറ്റിന് സമീപത്ത് നിന്നും അവർ മുദ്രാവാക്യം വിളിക്കുകയാണ്. പോലീസുണ്ട്, വനിതാ പോലീസുകാർ അടക്കം നിരവധി പേരെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനെ തടയാൻ വേണ്ടി നിരവധി പേരെ പോലീസ് ജാഗ്രത പാലിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ, സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും പങ്കുണ്ട് എന്ന ആരോപണങ്ങൾ എല്ലാം പുറത്തു വന്ന സാഹചര്യത്തിൽ ശരി. അജിത, മഹിളാ മോർച്ചയുടെ മാർച്ചാണ് സെക്രട്ടേറിയറ്റിലേക്ക്. സ്വർണ്ണക്കടത്ത് കേസിൽ പ്രവർത്തകർ മുട്ടയെറിഞ്ഞു സെക്രട്ടേറിയറ്റിനുള്ളിലേക്ക്. ഇന്നലെ വലിയ സംഘർഷത്തിലേക്ക് എത്തിയിരുന്നു യുവമോർച്ചയുടെയും മഹിളാ മോർച്ചയുടെയും പ്രതിഷേധം. ഇന്ന് മഹിളാ മോർച്ചയുടെ മാർച്ച് സെക്രട്ടേറിയറ്റിലേക്ക് നടക്കുകയാണ്. സമര ഗേറ്റിന് മുന്നിൽ മുദ്രാവാക്യം വിളിക്കുകയാണ് പ്രവർത്തകർ. ദില്ലിയിലേക്ക് പോയ ദില്ലി ഗവർണറുടെ വീട്ടിലേക്ക് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ച്. പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. ലഫ്റ്റനന്റ് ഗവർണറുടെ വീട്ടിലേക്കാണ് കോൺഗ്രസിന്റെ മാർച്ച്. വൈശാഖ് ആര്യൻ ചേരുകയാണ് വിശദാംശങ്ങളുമായി. വൈശാഖ്, ദില്ലി പോലീസ് ഇന്നലെ ACC ആസ്ഥാനത്ത് കയറി അവരുടെ നടപടി ഉണ്ടായി. അതിനെതിരെയാണ് കോൺഗ്രസിന്റെ രാജ്യവ്യാപക പ്രതിഷേധം. എന്താണ് ദില്ലിയിൽ സംഭവിക്കുന്നത്? തുടർച്ചയായും നാലാം ദിവസവും ദില്ലി പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അല്പസമയം മുൻപാണ് ശക്തിസിംഗ് ഗോയൽ MPയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ ഇവിടേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേനയുടെ വീട്ടിലേക്കാണ് ഈ മാർച്ച്. ഇപ്പോൾ ബാരിക്കേഡുകൾ തള്ളിയിട്ടുകൊണ്ട് ഗവർണറുടെ വസതിയിലേക്ക് കടക്കാനുള്ള ശ്രമമാണ് ദില്ലിയിലെ കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്നത്. മാർച്ചിൽ പങ്കെടുക്കുന്നതിൽ മലയാളി നേതാക്കളുമുണ്ട്. യൂത്ത് കോൺഗ്രസ് ദേശീയ ഔട്ട്റീച്ച് വിഭാഗം ചെയർമാനായിട്ടുള്ള ചാണ്ടിമൻ നമ്മളോടൊപ്പം ചേരുന്നു. ഇപ്പോൾ